ജോ ബൈഡന്റെ അബോർഷൻ അനുകൂല നിലപാട് സ്ഥിരതയില്ലായ്മയുടെയും പൊരുത്തക്കേടിന്റെയും ഉദാഹരണമാണെന്ന് ഫ്രാൻസിസ് പാപ്പ ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ അബോർഷനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് വിശുദ്ധ കുർബാന നൽകേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയാണ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ഗർഭധാരണത്തിന് ഒരു മാസത്തിന് ശേഷം ഭ്രൂണത്തിൽ ഡി എൻ എ ഉണ്ട് എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. അപ്പോൾ ഗർഭചിത്രത്തിലൂടെ ജീവൻ അപഹരിക്കുന്നത് ഉചിതമാണോ എന്ന് പാപ്പ ചോദിച്ചു. യു എസ് ചരിത്രത്തിലെ രണ്ടാമത്തെ കത്തോലിക്ക പ്രസിഡന്റായ ജോ ബൈഡന്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്ക് വിടുന്നതായും മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. 1973 നിലവിൽ വന്ന യു എസിലെ അബോർഷൻ അനുകൂല നിയമം ഇക്കഴിഞ്ഞ June 24 സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. വിധിയെ വിമർശിച്ച ബൈഡൻ അത് കോടതിക്ക് പറ്റിയ ഗുരുതരമായ തെറ്റാണെന്നും വിധി യു എസിലെ സ്ത്രീകളുടെ ജീവനെയും ആരോഗ്യത്തെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണെന്നും പ്രസ്താവിച്ചിരുന്നു. ഒപ്പം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അബോർഷൻ സാഹചര്യങ്ങൾ സ്ത്രീകൾക്ക് കൂടുതൽ ലഭ്യമാക്കാനുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിലും ബൈഡൻ ഒപ്പിട്ടിരുന്നു. തൻ്റെ നിലപാടിലുള്ള സ്ഥിരതയില്ലായ്മയും വൈരുദ്ധ്യത്തെയും പറ്റി ബൈഡൻ പുനർവിചിന്തനം നടത്തട്ടെ എന്നാണ് ഇതേപ്പറ്റി പാപ്പ പ്രതികരിച്ചത്.